നമസ്കാരം. സ്മാർട്ട് ടെക്സ് മീഡിയയുടെ സ്മാർട്ട് കൗൺസിലിംഗ് പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിവിധങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള പരമ്പരാഗത ചികിത്സാ മാർഗങ്ങൾ, അതോടൊപ്പം തന്നെ കൗൺസിലിംഗ് സ്ട്രാറ്റജികൾ, ഇതെല്ലാമാണ് ഈ പരിപാടിയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേര് ഡോക്ടർ ദിനേഷ് കർത്ത. ഇന്ന് ഉറക്കക്കുറവിനെ കുറിച്ചാണ് ഈ പരിപാടിയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉറക്കക്കുറവ് പലർക്കും ഒരു പ്രശ്നമാണ്. കാരണം ഉറങ്ങാൻ ശ്രമിച്ചാൽ തന്നെ നിദ്രാദേവത നിങ്ങളെ തഴുകാത്ത ഒരവസ്ഥ, അതുമല്ലെങ്കിൽ കിടക്കയിൽ കിടന്നാൽ ഉറക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥ, എത്ര നേരം കഴിഞ്ഞാലും ഉറക്കത്തിലേക്ക് വീഴുന്നില്ല. ഇനി അഥവാ ഉറക്കത്തിലേക്ക് ഒന്ന് കണ്ണടച്ച് മയക്കത്തിലേക്ക് വീണാൽ തന്നെ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന അവസ്ഥ, അഥവാ വളരെ ശാന്തമായ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഉറക്കം നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരവസ്ഥ, അത് അനുഭവിച്ചവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുകയുള്ളൂ അല്ലേ. നമ്മളിൽ പലരും എല്ലാവരും തന്നെ ഇടയ്ക്കെല്ലാം ഈ രീതിയിലുള്ള ഉറക്കത്തിനുള്ള വിഘാതങ്ങൾ അനുഭവിക്കാറുണ്ട്. പക്ഷേ ഇത് വല്ലപ്പോഴും ഉണ്ടാകുന്ന ഒരു സാഹചര്യമല്ല. സ്ഥിരമായി നിങ്ങൾ ഉറക്കക്കുറവിനെ ഫേസ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുന്നത്, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നിങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ വരെ താറുമാറാക്കാനായിട്ട് ഉറക്കക്കുറവിന് കഴിയും എന്നുള്ളതാണ്. പലർക്കും ചെറിയ കാലയളവിൽ ഉറക്കക്കുറവ് പല സാഹചര്യങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത ആളുകളുമായിട്ടുള്ള അടുത്ത ആരെങ്കിലുടെയും മരണം, അതുമല്ലെങ്കിൽ ചില ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ, ഇതെല്ലാം തന്നെ പലതരത്തിലുള്ള ആങ്സൈറ്റീസ് നിങ്ങളിൽ ഉണ്ടാക്കാം. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഉറക്കക്കുറവ് ഉണ്ടാകാം. അത് പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോൾ ആ ഇഷ്യൂവിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുന്നതിനനുസരിച്ചിട്ട് ഉറക്കക്കുറവും തന്നെ മാറിപ്പോകാറുണ്ട്. എന്നാൽ ഇത് ചിലരിൽ സ്ഥായി ഭാവം കൈവരിക്കുന്നു. അതായത് ഇങ്ങനെ ഉറക്കക്കുറവ് ഉണ്ടാകുന്നു, ഈ ഉറക്കക്കുറവ് കുറേ കാലം നിലനിന്ന് കഴിയുന്നതോടുകൂടി ഉറക്കമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചിലരെങ്കിലും വഴുതി പോകാറുണ്ട്. ഇത്തരക്കാർ അനുഭവിക്കുന്നത് വലിയ പ്രശ്നമാണ്. കാരണം ഉറക്കമില്ലാതെ ദിനങ്ങൾ കഴിച്ചു കൂട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇനി രാവിലെ എല്ലാം എഴുന്നേൽക്കുമ്പോൾ ഫുൾ ടൈം തൂങ്ങി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ പറഞ്ഞ ഉറക്കക്കുറവുള്ള രോഗികളെ പലപ്പോഴും കാണാറുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല രീതിയിൽ ഉറക്കക്കുറവ് നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പലരിലും കാണുന്നത് എത്ര നേരം ബെഡിൽ കിടന്നു കഴിഞ്ഞാലും ഉറക്കം വരുന്നില്ല, അഥവാ ഉറക്കത്തെ ഇങ്ങനെ കാത്ത് കിടക്കുകയാണ്. പുതപ്പും കൂടി തലയിലൂടെ പുതപ്പ് വലിച്ചിട്ട് കണ്ണുകളടച്ച് എ സി എല്ലാം ഓണാക്കി കിടന്നാലും ഉറക്കം വരുന്നില്ല. എന്താണ് ചെയ്യുക? അപ്പോൾ വീണ്ടും ഈ ഉറക്കത്തെക്കുറിച്ചുള്ള ഒരു ടെൻഷൻ ഇവരിൽ രൂപപ്പെടുകയാണ്. അയ്യോ, ഇന്നിനി ഉറങ്ങാൻ കഴിയുമോ? ഈ ഒരു ചിന്ത വീണ്ടും ഉറക്കക്കുറവിലേക്ക് വഴിതെളിക്കുന്നു. അപ്പോൾ ഇതൊരു വിഷ്യസ് സർക്കിളാണ്. ഉറക്കക്കുറവ്, ഉറക്കക്കുറവിനെക്കുറിച്ചുള്ള ഈ ഒരു ആങ്സൈറ്റി വീണ്ടും കടുത്ത ഉറക്കക്കുറവിലേക്ക് വഴിതെളിക്കുന്നു. ഇനി മറ്റൊരു കൂട്ടരിലാണെങ്കിൽ കിടന്നാൽ തന്നെ ഉറക്കത്തിലേക്ക് ചിലപ്പോൾ വഴുതി വീണേക്കാം, എന്നാൽ ഇടയ്ക്ക് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുക, അതുമല്ലെങ്കിൽ ഈ ഉറക്കത്തിന് ഉറക്കം കഴിഞ്ഞ് ചിലപ്പോൾ ഇവർ 6-7 മണിക്കൂറോ ചിലപ്പോൾ കിടക്കുന്നുണ്ടാകാം. പക്ഷേ ഇത് കേവലം കിടപ്പാണ്, വിശ്രമം അവർക്ക് ഉറക്കത്തിലൂടെ കിട്ടുന്നില്ല. അഥവാ ഉറങ്ങി എഴുന്നേറ്റാൽ തന്നെ ശരീരത്തിനോ മനസ്സിനോ യാതൊരു വിധത്തിലുള്ള ഉന്മേഷവും ഇല്ലാത്ത ഒരവസ്ഥ, ഇതും ചിലരിൽ കാണാറുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് എന്താണ് ഉറക്കക്കുറവിന് കാരണമാകുന്നത്? ഉറക്കക്കുറവിന് ഏറ്റവും പ്രധാന കാരണം നിങ്ങളോട് തന്നെ ഉറക്ക സംബന്ധമായ ദുശീലങ്ങളാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇന്ന് പലരുടെയും കിടപ്പുമുറിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ഭുതം തോന്നും. പലരുടെയും കിടപ്പുമുറിയാണ് അവരുടെ ലിവിംഗ് റൂം. അതായത് ഒരു കിടക്കയിൽ ഉണ്ടാകാത്ത സാധനങ്ങളൊന്നും ഉണ്ടാകില്ല. വലതുവശത്ത് സൈഡിലായിട്ട് ലാപ്ടോപ്പ് ഉണ്ടാകും, ഇടതുവശത്ത് കോണിലായിട്ട് മൊബൈൽ ഫോൺ കുത്തി വെച്ചിട്ടുണ്ടാകും, 2-3 മൊബൈലുകൾ ഉണ്ടാകും. കിടക്കുന്ന സമയത്ത് ഈ മൊബൈലിൽ കുത്തി, അതുമല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നോക്കി, ഇനി അത് നെഞ്ചിൽ മറ്റൊരു ചെറിയ യന്ത്രവും വെച്ചിട്ടെല്ലാമാണ് പലരും ഇന്ന് കിടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും മാറേണ്ട ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ കിടപ്പുമുറി, നിങ്ങളുടെ കിടക്ക എന്നുള്ള പദം തന്നെ ശ്രദ്ധിക്കുക, കിടക്കാൻ വേണ്ടിയുള്ളതാണ്, അതല്ലാതെ ബാക്കിയുള്ള ആക്ടിവിറ്റീസിനല്ല കിടപ്പുമുറി. അതുകൊണ്ട് ദയവ് ചെയ്ത് കിടപ്പുമുറി നിങ്ങളുടെ ഉറക്കത്തിന് വേണ്ടിയുള്ള മാത്രം മുറിയാണ് എന്നുള്ളത് ഓർക്കുക. അതിനുവേണ്ടി മാത്രം
ഉറക്കത്തിനുള്ള മുറി മാറ്റിവെക്കുക. ബാക്കിയുള്ള ആക്ടിവിറ്റീസ് കഴിയുന്നതും ഈ ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കുക. കാരണം ഇത് നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതവുമായി ബന്ധപ്പെടുത്തി ഉള്ള ആൻസൈറ്റീസും മറ്റും വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത് പലപ്പോഴും കാരണമാകും. അതുപോലെ നമുക്കറിയാം ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതിൽ നിന്നുള്ള കാന്തിക വികിരണങ്ങൾ, നമ്മളറിയാതെ തന്നെ ഇതെല്ലാം തന്നെ ബ്രെയിൻ വേവ്സിൽ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതും പലപ്പോഴും സ്ലീപ്പ് പാറ്റേൺസ് മാറ്റാനായിട്ട് കാരണമാകും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, രാത്രിയിൽ വളരെ വൈകിയുള്ള ഭക്ഷണം. ഇന്ന് നമുക്കറിയാം നമ്മളുടെ ജീവിതശൈലി ആകെ തന്നെ മാറിമറിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പലരും രാവിലെ തിരക്ക് കാരണം ബ്രേക്ക്ഫാസ്റ്റേ കഴിക്കാത്ത ഒരവസ്ഥയുണ്ട്. ഉച്ചയ്ക്ക് ഏതെങ്കിലും ഹോട്ടലിലോ മറ്റോ കയറി ഭക്ഷണം കഴിക്കുന്നു. പല വീടുകളിലും രാത്രിയിലാണ് എന്താണ് പറയേണ്ടത്, വളരെ കേമമായ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് പ്രശ്നമുണ്ടാക്കുന്നത്? വളരെ വൈകിയുള്ള ഭക്ഷണവും അതേപോലെ തന്നെ അമിത ഭക്ഷണം രാത്രിയിൽ കഴിക്കുന്നതും പിന്നീട് ദഹന പ്രക്രിയയെ തകിടം മറിക്കും. ഇതുകൊണ്ട് തന്നെ കിടന്നു കഴിഞ്ഞാലും വയറിന് സുഖമില്ലാത്ത ഒരവസ്ഥ, അതുമല്ലെങ്കിൽ ഗ്യാസ് കെട്ടി നിൽക്കുന്ന അവസ്ഥ, പുളിച്ച തികട്ടൽ, എരിച്ചിൽ, ഇതെല്ലാം കൊണ്ട് പലപ്പോഴും ഉറക്കക്കുറവ് ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ശീലവും നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. ഇനി മറ്റ് ചില കൂട്ടരുണ്ട്, ഉച്ചയ്ക്ക് നല്ല ഉറക്കം പാസ്സാകും. ഉച്ചയ്ക്ക് നല്ല ഉറക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 മണിക്കൂറെല്ലാമാണ് ചിലർ കിടന്ന് ഉറങ്ങുക. 1 മണിക്ക് കിടന്നു കഴിഞ്ഞാൽ 4 മണി 5 മണി വരെ കിടന്നുറങ്ങുന്ന വിദ്വാൻമാരുണ്ട്. എന്നിട്ട് ഇവർ ഈ ചിലർ നമ്മൾ തമാശയ്ക്ക് പറയുമല്ലോ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് വരുന്നില്ല എന്ന് പറയുന്ന അതേ പ്രശ്നമാണ് ഇവർ പലപ്പോഴും പറയുക. ഉറങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് രാത്രിയിൽ കേണുകൊണ്ടിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും ഡേ ടൈം സ്ലീപ്പ്, പ്രഭാത കാലത്തിലുള്ള ഉറക്കം കഴിയുന്നത്ര ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ പരമ്പരാഗത ചികിത്സാ ശാസ്ത്രങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിലും രാവിലെയുള്ള പ്രഭാതത്തിലുള്ള ഉറക്കം നിങ്ങളുടെ ശരീരത്തിലെ കഫം കൂട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ഉറക്കം മേധസ്സ് വർദ്ധിപ്പിക്കാനും എല്ലാം കാരണമാകും. ദയവ് ചെയ്ത് രാവിലെയുള്ള ഉറക്കം കുറയ്ക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക. ഇനി ഉച്ചയുറക്കം ശീലം. ഇനി ഉച്ചയുറക്കത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, ഇത് ഒരു അഡിക്ഷനാണ്. ഉച്ചയ്ക്ക് ഉറങ്ങിത്തുടങ്ങുന്ന ഒരാൾക്കറിയാം, അത് പിന്നീട് കുറച്ചു കാലം അതൊരു ശീലമായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തു വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ചെയ്യാവുന്നത് ലിമിറ്റഡ് ടൈം, നിങ്ങൾക്ക് സമയം ഉച്ചയുറക്കത്തിൻ്റെ സമയം കുറയ്ക്കാവുന്നതാണ്. 30 മിനിറ്റായിട്ടോ അല്ലെങ്കിൽ മാക്സിമം 1 മണിക്കൂറായിട്ടോ അത് നിജപ്പെടുത്തുക അല്ലെങ്കിൽ കുറയ്ക്കുക. ഒരിക്കലും ഒരു 3-3.5 ശേഷം, ഉച്ചയ്ക്ക് ഒരു 3-3.5 ശേഷം ഒരു കാരണവശാലും കിടക്കാതിരിക്കുക. കാരണം വീണ്ടുമുള്ള ആ രീതിയിലുള്ള ഉറക്കം പലപ്പോഴും രാത്രിയിൽ നിങ്ങളുടെ ഉറക്കം അകന്നു പോകാനായിട്ട് കാരണമാകും. ഇനി ചില പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങൾ. ഈ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും പലപ്പോഴും ഉറക്കക്കുറവ് ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് സ്ലീപ്പ് ആപ്നിയ. നമുക്കറിയാം ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ശ്വാസം നിലച്ചു പോകുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. കൂർക്കമ്പലി എല്ലാം ഉള്ള ആളുകൾ, ഇവർക്ക് പലപ്പോഴും ഉറക്കക്കുറവ് അനുഭവപ്പെടാറുണ്ട്. അതേപോലെ തന്നെയാണ് മാനസികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ആൻസൈറ്റി, വല്ലാത്ത രീതിയിലുള്ള ഉത്കണ്ഠ, വിഷാദരോഗം, ഇതെല്ലാം തന്നെ മനസ്സിലെ ചിന്തകൾ ഇങ്ങനെ കാർമൂടി കിടക്കുമ്പോൾ പലപ്പോഴും ഉറക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുകയില്ല. ഇനി മറ്റ പലരും മനസ്സിലാക്കാത്ത ഒരു കാര്യം കൂടി, നിങ്ങൾ എക്സർസൈസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ, നിങ്ങൾ വളരെ സെഡൻറ്ററി ആയിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം രാവിലെ മുതൽ വൈകിട്ട് വരെ ശരീരത്തിന് എപ്പോഴും റെസ്റ്റാണ് അല്ലേ? ഇങ്ങനെ റെസ്റ്റ് രാവിലെ മുതൽ വൈകിട്ട് വരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് പിന്നെ രാത്രിയിൽ ഉറക്കത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ശരീരം തന്നെ പലപ്പോഴും ഈ ഉറക്കക്കുറവ് ഉണ്ടാക്കും. അപ്പോൾ ഇതും നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പറഞ്ഞ ഉച്ചയുറക്കം, അതേപോലെ തന്നെ ചില മരുന്നുകൾ, നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളും ഉറക്കക്കുറവിന് കാരണമാകാം. ചിലപ്പോൾ വിഷാദ രോഗത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ പലപ്പോഴും ചില വേദന സംഹാരികൾ, അതേപോലെ തന്നെ അലർജിക്കും മറ്റും ഓവർ ദ കൗണ്ടറായിട്ട് അല്ലേ പലരും ഡോക്ടറിൽ നിന്ന് കൺസൾട്ട് ചെയ്തിട്ടല്ല അലർജി മെഡിക്കേഷൻസും മറ്റും വാങ്ങിക്കാറുള്ളത്. ഇങ്ങനെ പല മരുന്നുകളും നിങ്ങൾക്ക് ഉറക്കക്കുറവ്, പ്രത്യേകിച്ച് കോൾഡിനും മറ്റും കഴിക്കുന്ന മരുന്നുകൾ ചിലർക്ക് ഉറക്കക്കുറവ് ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം താൽക്കാലികമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ ദീർഘകാലമായിട്ടുള്ള ചില ജീവിതശൈലി രോഗങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉറക്കക്കുറവിന് ഈ ഒരവസ്ഥയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ മരുന്നുകളും നിങ്ങൾക്ക് ഉറക്കക്കുറവ് ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ,
ഉയർന്ന രക്തസമ്മർദ്ദമുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ ഉറക്കക്കുറവിനും പലപ്പോഴും ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കുള്ള മരുന്നുകളും ചിലരില്ലെങ്കിലും ഉറക്കക്കുറവിന് കാരണമാകുന്നു. മറ്റൊന്ന് ഉറക്ക സംബന്ധിയായിട്ട് തന്നെയുള്ള രോഗങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ സ്ലീപ്പ് ആപ്നിയ, മറ്റൊന്ന് റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറയും. അതായത് ചിലർക്ക് രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് കാലുകളിൽ വളരെ അബ്നോർമലായ ചില സെൻസേഷൻസ് അനുഭവപ്പെടുന്നു, സുഖകരമില്ലാത്ത ഒരവസ്ഥ അവർക്ക് തോന്നുന്നു, കാലുകളിൽ ഒരു കോച്ചിപ്പിടുത്തം, ഇതെല്ലാം തോന്നുമ്പോൾ എന്താണ്, സ്വാഭാവികമായും കാലുകളൊന്ന് അനക്കിയാൽ ഇത് സുഖപ്പെടും എന്നുള്ള ചിന്തയിൽ ഇവർ കാലുകൾ അനക്കും, ഇങ്ങനെ ഉറക്കം നഷ്ടമാകും. അപ്പോൾ ഈ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം ഉള്ളവർക്കും പലപ്പോഴും ഉറക്കക്കുറവ് കാണാറുണ്ട്. ഇനി ചിലർക്കെങ്കിലും ഒരു ധാരണയുണ്ട്, ഒരല്പം മദ്യം ഉറക്കത്തിനെ ശക്തിപ്പെടുത്തുമെന്ന്. വളരെ തെറ്റായ ഒരു ധാരണയാണ്. മദ്യം ഒരിക്കലും നിങ്ങളെ ഉറങ്ങാനായിട്ട് സഹായിക്കുന്നില്ല. താൽക്കാലികമായ ഒരു സെഡേഷൻ ഇഫക്റ്റ് മദ്യം നൽകുമെങ്കിലും ഇതുണ്ടാക്കുന്ന ആരോഗ്യ വിപത്തുകൾ വളരെ ഭീകരമാണ്. അതുകൊണ്ട് ഉറക്കത്തിന് വേണ്ടി മദ്യത്തെ സേവിക്കുന്നു എന്നുള്ള ഒരു വാദഗതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല. ഉറക്കത്തിന് സഹായകമാകുന്ന ഒരു സംഗതിയല്ല മദ്യം എന്നുള്ളത് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ രാത്രിയിലുള്ള പുകയിലൂടെ ഉപയോഗം, രാത്രിയിൽ ഉള്ള കഫീൻ, പ്രത്യേകിച്ച് ഈ പാനീയങ്ങൾ, കഫീൻ കലർന്ന പാനീയങ്ങൾ, കോഫി, അതും അല്ലെങ്കിൽ മറ്റ് കൂൾ ഡ്രിങ്ക്സ്, ഇതെല്ലാം രാത്രിയിൽ വളരെ വൈകി കഴിക്കുന്നതും നിങ്ങളുടെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യാം. ഇനി ഉദരസംബന്ധമായിട്ടുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ, നമുക്കറിയാം പുളിച്ചത് കിട്ടൽ, അതും അല്ലെങ്കിൽ ഈ ആസിഡ് റിഫ്ലക്സ്, ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഉറക്കക്കുറവ് അനുഭവപ്പെടാം. ആസ്മ അല്ലെ, വലിവ് നിലനിൽക്കുന്ന അവസ്ഥയിൽ ആർക്കാണ് കിടന്ന് ഉറങ്ങാൻ കഴിയുക? അപ്പോൾ ശാരീരികമായ ആരോഗ്യത്തിനും വലിയ രീതിയിൽ തന്നെ ഉറക്കക്കുറവിൽ ഒരു പങ്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജോലി സമയം. പലപ്പോഴും ചില കമ്പനികളിലെല്ലാം ഷിഫ്റ്റ് ഡ്യൂട്ടി ഉണ്ടാകും. ഇന്ന് IT ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന വലിയ ഒരു പ്രശ്നം തന്നെയാണ് ഉറക്കക്കുറവ്. എൻ്റെ എല്ലാം അടുത്ത് ധാരാളം പേർ ഉറക്കക്കുറവിൻ്റെ പ്രശ്നവുമായിട്ട് വരുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് അമേരിക്കയിലെ ജോലികളും മറ്റും ഏറ്റെടുത്ത് ചെയ്യുന്ന IT കമ്പനികളിലെ ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർക്ക് സാധാരണ ഒരു ഇന്ത്യക്കാരൻ ഉറങ്ങുന്ന സമയത്ത് അവർക്ക് എഴുന്നേറ്റിരിക്കേണ്ടി വരുന്നു, ഇനി ബാക്കിയുള്ള സമയങ്ങളിൽ കിടന്നുറങ്ങേണ്ടിയും വരുന്നു. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ നമ്മളുടെ ഉറക്കത്തിൻ്റെ ശാസ്ത്രത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, അതുപോലെ വ്യത്യാസങ്ങൾ, ഇതും സ്ഥായിയായ ഉറക്കക്കുറവിലേക്ക് പലപ്പോഴും നയിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉറക്കക്കുറവിനെ നമുക്ക് തടയിടാനായിട്ട് സാധിക്കുക? ഇതിൽ ഏറ്റവും ആവശ്യം വളരെ ഒരു ശുചിത്വമുള്ള, അല്ലുമല്ലെങ്കിൽ ഉറക്ക ശുചിത്വം പാലിക്കുക എന്നാണ്, സ്ലീപ്പ് ഹൈജീൻ എന്നാണ് ഇതിനെ പറയുക. നിങ്ങൾ ഉറക്കത്തിൻ്റെ ശുചിത്വം അതെങ്ങനെയാണ് പാലിക്കാൻ കഴിയുക? വളരെ സിമ്പിളായിട്ടുള്ള മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ആദ്യം തന്നെ ഉറപ്പാക്കേണ്ടത് നിങ്ങൾ ബെഡ് ടൈം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂം ഉറക്കത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുകയുള്ളൂ എന്നുള്ളത് ഉറപ്പുവരുത്തുക. രണ്ട്, ഉറക്കത്തിന് മുന്നായിട്ടുള്ള മൊബൈലിൻ്റെ, അതുമല്ലെങ്കിൽ ബാക്കിയുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിൻ്റെ എല്ലാം ഉപയോഗം കഴിയുന്നത്ര ഒഴിവാക്കുക. TV കാണലും ഉറക്കത്തിന് തൊട്ട് മുന്നായിട്ട്, ഇതെല്ലാം തന്നെ നമുക്ക് വിഷ്വൽ സ്റ്റിമുലേഷൻ നൽകുന്ന സംഗതികളാണ് അല്ലേ. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ആവശ്യമെങ്കിൽ വളരെ സുഖകരമായ ലളിതമായ ഒരു സംഗീതം കേട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു പുസ്തകമെല്ലാം വായിച്ച് പതുക്കെ ഉറക്കത്തിലേക്ക് പോകാവുന്നതാണ്. ഒരിക്കലും ഉറക്കത്തിന് വേണ്ടി കാത്ത് കിടക്കാതിരിക്കുക, ഇതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഉറക്കം വരുന്നില്ലെങ്കിൽ വന്നില്ല എന്നല്ലേ ഉള്ളൂ, എന്തിനാണ് പേടിക്കുന്നത്? ഒന്ന് എഴുന്നേറ്റ് പോയി പുറത്ത് മാറിയിരുന്ന്, ബെഡ്റൂമിൽ നിന്ന് മാറിയിരുന്ന് കുറച്ചു നേരം വായിക്കുകയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്കി എന്തെങ്കിലും പ്രവൃത്തികളിൽ ഏർപ്പെടുകയോ മറ്റോ ചെയ്യുക, പതുക്കെ മെല്ലെ തിരിച്ചു വന്ന് ഉറങ്ങുക. അപ്പോൾ ഉറക്കത്തിനെക്കുറിച്ചുള്ള ആങ്സൈറ്റിയാണ് പലപ്പോഴും ഉറക്കക്കുറവിന് കാരണമാകുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ പുറത്തു വരേണ്ടതുണ്ട്. ഇനി ഉച്ചയുറക്കവും മറ്റും പതിവുള്ളവർക്ക് പതുക്കെ പതുക്കെ ഈ ഒരു ശീലത്തിൻ്റെ സമയം കുറച്ചു കൊണ്ടുവരാം. അതായത് വല്ലാതെ 2-3 മണിക്കൂറെല്ലാമുള്ള ഉച്ചയുറക്കം ഉള്ളവർ അതൊരു 30 മിനിറ്റായിട്ട് പരിമിതിപ്പെടുത്താൻ, നിങ്ങളുടെ ഒന്ന് ക്ഷീണം മാറ്റാനുള്ള ഒരു ചെറിയ ഒരു കാലയളവ് മാത്രമായിട്ട് ഉച്ചസമയം മാറ്റുക. ഇത് പ്രത്യേകിച്ച് ഉറക്കക്കുറവിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ശാരീരികമായ കാര്യക്ഷമത നിലനിർത്തുക. അപ്പോൾ ഇനി എക്സസൈസ് എല്ലാം സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ ലേറ്റായിട്ടുള്ള എക്സസൈസും മറ്റും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. രാത്രി വളരെ വൈകിയുള്ള, ഇന്ന് പലർക്കും ജിമ്മിലെല്ലാം പോകാൻ ഈ ഒരു സമയമാണ് ലഭിക്കുന്നുള്ളൂ എന്നുള്ളത് അറിയാം. എന്നാൽ തന്നെ വളരെ വൈകിയുള്ള എക്സസൈസ് അത്ര നല്ലതല്ല, അതും ഉറക്കത്തിനെ ബാധിക്കും. ഉറക്കക്കുറവുണ്ടെങ്കിൽ ദയവായിട്ട് അത് തീർച്ചയായിട്ടും എന്നും പറഞ്ഞ് എക്സസൈസ് ചെയ്യാണ്ട് ഇരിക്കരുത്. പക്ഷേ ഉറക്കക്കുറവുണ്ടെങ്കിൽ വളരെ ലേറ്റായിട്ടുള്ള എക്സസൈസ് ഒഴിവാക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ വളരെ വൈകിയുള്ള ഭക്ഷണം, അമിതമായിട്ട് എരിവും പുളിയും
വറുത്ത സാധനങ്ങളും എല്ലാം ചേർന്നിട്ടുള്ള ഭക്ഷണം ഇതെല്ലാം രാത്രിയിൽ കഴിയുന്നത്ര ഒഴിവാക്കുക. കഫീൻ, ആൽക്കഹോൾ ഇങ്ങനെയുള്ള സംഗതികൾ ഒഴിവാക്കുക. ഇതെല്ലാം തന്നെ ഉറക്കക്കുറവിൽ നിന്ന് പുറത്തു വരാനായിട്ട് നിങ്ങളെ സഹായിക്കും. അതേപോലെ തന്നെ വല്ലാത്ത രീതിയിൽ ജീവിത സംഘർഷങ്ങൾ, മാനസിക സംഘർഷങ്ങൾ ഉണ്ടെങ്കിൽ യോഗയുടെയും പ്രാണായാമങ്ങളുടെയും മെഡിറ്റേഷൻ്റെയും മറ്റും സ്ഥിരമായിട്ടുള്ള അഭ്യാസങ്ങൾ ഈ പേടികളെ, ഈ ആശങ്കകളെ എല്ലാം മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. അതേപോലെ നിങ്ങൾക്ക് വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ടെൻഷനുകൾ ഉണ്ടെങ്കിൽ ഇവ ഒരു കൗൺസിലറോട് തുറന്നു പറഞ്ഞാൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ഇൻസോംനിയയ്ക്ക് ലഭ്യമാണ്. ഇതെങ്ങനെ വേണം, എങ്ങനെയാണ് നിങ്ങളുടെ ഉറക്കത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറ്റിയെടുക്കാൻ കഴിയുക, ഇതെല്ലാം ഒരു നല്ലൊരു കൗൺസിലർക്ക് തീർച്ചയായിട്ടും വേണ്ട രീതിയിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ പരമ്പരാഗത ചികിത്സാ സമ്പ്രദായങ്ങളിലാണെങ്കിൽ അക്യുപഞ്ചർ ഇൻസോംനിയ അഥവാ ഉറക്കക്കുറവിന് വളരെ ഉപകാരപ്രദമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുപോലെ അമിതവണ്ണമുണ്ടെങ്കിൽ ഈ കൂർക്കമ്പലി അതുപോലെ തന്നെ ഉയർന്ന രക്തസമ്മർദ്ദവും കൂർക്കമ്പലിക്ക് ഒരു കാരണമാകുന്നുണ്ട്. അപ്പോൾ കൂർക്കമ്പലി ഇത് നിയന്ത്രിക്കാനായി നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കുക, അതേപോലെ തന്നെ യോഗയുടെ അഭ്യാസങ്ങൾ, പ്രത്യേകിച്ച് ശ്വസന ക്രിയകളുടെ അഭ്യാസങ്ങളും മറ്റും നിങ്ങളുടെ ശ്വസനത്തെ കൂടുതൽ സ്മൂത്താക്കാനും അതുവഴി തന്നെ ഈ പറഞ്ഞ കൂർക്കമ്പലിയെയും മറ്റും നിയന്ത്രിക്കാനും എല്ലാം സഹായകമാകും. അപ്പോൾ ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഉറക്കക്കുറവിനെ നേരിടാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഉറക്കത്തിനെ ഒരിക്കലും ഭയക്കേണ്ട കാര്യമില്ല. നിദ്രാദേവി നമുക്ക് അപ്രാപ്യയായ ഒരു ദേവിയല്ല. തീർച്ചയായും നിങ്ങൾ ശ്രമിച്ചാൽ, അല്ലേ, ഏതൊരു മൂർത്തിയെയും നമ്മൾ വേണ്ട രീതിയിൽ ഭജിച്ചാൽ മാത്രമാണ് അവർ നമ്മൾക്ക് മുന്നിൽ പ്രത്യക്ഷ ആവുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഉറക്കത്തിൻ്റെ കാര്യവും. ഉറക്കത്തിനെക്കുറിച്ച് ആശങ്കകളോടെ അതിനെ സമീപിക്കാതിരിക്കുക, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിപ്പിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഉറക്കം നിങ്ങളെ തേടി വന്നുകൊള്ളും. ഉറക്കക്കുറവ് ഒരിക്കലും പരിഹാരമില്ലാത്ത ഒരു പ്രശ്നമല്ല. അതിനെക്കുറിച്ച് ടെൻഷൻ അനുഭവിക്കേണ്ട കാര്യമില്ല എന്നൊരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വളരെ ദീർഘമായ, അതുമല്ലെങ്കിൽ വളരെ സൂക്ഷ്മമായ ഉറക്കം നേരുന്നു. ഇനി മറ്റൊരു ആരോഗ്യ പ്രശ്നവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.